പശു വേറെ പുല്ല് അരിഞ്ഞു കൊടുത്താൽ മാത്രമേ കഴിക്കുള്ളൂ. ഈ വെയിലത്ത് എത്രയെന്ന് വെച്ചിട്ടാണ് ഞാൻ അരിയാ. ഇനി നിങ്ങൾക്ക് ഈ കഷ്ടമില്ല. അതെ, നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നതാണ് നമ്മുടെ എം മാസ്റ്റർ ചാഫ് കട്ടർ. ഈ ചാഫ് കട്ടർ ഉപയോഗിച്ച് നിങ്ങൾക്ക് പുല്ലെല്ലാം ഈസിയായി തന്നെ അരിഞ്ഞെടുക്കാവുന്നതാണ്. അത് മാത്രമല്ല, നമ്മൾ ഉള്ളിൽ റോളറാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ പുല്ല് ജസ്റ്റ് വെച്ച് കൊടുത്താൽ തന്നെ നമുക്കത് ഓട്ടോമാറ്റിക്കലി വലിച്ച് കട്ട് ചെയ്ത് കിട്ടും. കൂടാതെ ഹാർഡനിങ് ബ്ലേഡാണ് കൊടുത്തിരിക്കുന്നത്. അതിന് നമ്മൾ 5 വർഷത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട്. കൂടാതെ മോട്ടർ നോക്കുകയാണെങ്കിൽ നമ്മൾ കോപ്പർ വൈൻഡിങ് മോട്ടറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിന് നമ്മൾ 1 വർഷത്തെ വാറണ്ടിയാണ് കൊടുക്കുന്നത്. സോ ഇത്രയും പ്രത്യേകത ചാഫ് കട്ടർ നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ വേഗം തന്നെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോട്ട് വിളിക്കുക.